ജലജീവൻ പദ്ധതിക്കായി കുഴിച്ചകുഴികളിൽ വാഹനങ്ങൾ വീഴുന്നത് പതിവാകുന്നു. പ്രധാന റോഡുകളിലടക്കം ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാണ്. വെള്ളിയാഴ്ച മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ ലോഡ് കയറ്റിപ്പോയ ടിപ്പർ ലോറി കുഴിയിൽ വീണും അപകടമുണ്ടായി. ജലജീവൻ പദ്ധതിക്കായി കുഴിച്ചകുഴികളിൽ വാഹനങ്ങൾ വീഴുന്നതാണ് പതിവ് കാഴ്ചയാകുന്നത്. കുഴികൾ മണ്ണിട്ട് മൂടിയെങ്കിലും മഴയത്ത് വാഹനങ്ങളുടെ ചക്രങ്ങൾ ചളിയിൽ ആഴുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ് പതിവാകുന്നത്. പ്രധാന റോഡുകളിലടക്കം ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാവൂർ പൈപ്പ് ലൈൻ റോഡിൽ പറമ്പത്ത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ലോഡ് കയറ്റി പോവുകയായിരുന്ന ടിപ്പർ ലോറി ചളിയിൽ ആണ്ടുപോവുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം. ഒരു ഭാഗത്ത് മുൻചക്രവും പിൻചക്രങ്ങളും ചളിയിൽ പൂണ്ടതോടെ ലോറിക്ക് കാര്യമായ കേടുപാടുകളും പറ്റി. മണ്ണുമാന്തി യന്ത്രമെത്തിച്ച് ഏറെ പണിപ്പെട്ടാണ് ടിപ്പർ ഉയർത്തിയത്. മാവൂർ കണ്ണിവറമ്പ് റോഡിൽ പള്ളിയോളിൽ വെള്ളിയാഴ്ച സ്വകാര്യ ബസ്സും ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ ജലജീവൻ പദ്ധതിക്കായി കുഴിച്ച ഭാഗത്തുകൂടി വാഹനമോടിച്ചാൽ അപകടം ഉറപ്പാണ്. മഴയ്ക്ക് മുമ്പ് സോളിങ്ങും ടാറിങ്ങും ചെയ്യാത്തതാണ് വിനയായത്. ഈ കുഴികൾ സോളിങ് നടത്തി ടാറിങ് പൂർത്തീകരിച്ചവയിലും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കൃത്യമായി മണ്ണിട്ട് ടാറിങ് ഉറപ്പിക്കാത്തതാണ് ചില സ്ഥലങ്ങളിൽ അപകടമുണ്ടാക്കുന്നത്. മഴയത്ത് ടാറിങ് നടത്തിയതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കണ്ണിപറമ്പ് കുറ്റിക്കടവ് റോഡിൽ ജലജീവൻ പദ്ധതിക്കായി കുഴിച്ച കുഴി ടാറിട്ട് മൂടിയെങ്കിലും ലോറി അപകടത്തിൽപ്പെട്ടു. ചക്രങ്ങൾ ആണ്ടിറങ്ങിയതിനെ തുടർന്ന് വാഹനത്തിന് കാര്യമായ കേടുപാടുകളും പറ്റി. ഏറെ പ്രയാസപ്പെട്ടാണ് ലോറി ഉയർത്തിയത്. ന്യൂസ് ബ്യൂറോ മാവൂർ.